ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. ദിസ് ഈസ് ഹാക്കർ മീഡ് ഗെയിമിംഗ്. നമ്മളിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു 2015 മോഡൽ കൊണ്ടോടിയുടെ ബസ്. കുറച്ച് നാളായിട്ട് ഒരു 3 വർഷമായി ഒരു ഗ്യാരേജിൻ്റെ സൈഡിൽ നന്നാക്കാനൊന്നും ആരുമില്ലാതെ കൊണ്ടുകെട്ടിരിക്കുന്ന ഒരു വിവരം അറിഞ്ഞിട്ട് ആ വണ്ടി നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തെടുത്ത് അതിൻ്റെ പെർമിറ്റ് ക്ലിയറൊക്കെ ചെയ്ത് നമ്മൾ ഒരു പുതിയ പെർമിറ്റിൽ ആ വണ്ടി ഇറക്കാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ആ വണ്ടി നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓടാൻ പറ്റാത്ത രീതിയിൽ ഭയങ്കര ദാരുണമായ ഒരു ഇതിലാണ് ആ വണ്ടി കിടക്കുന്നത്. ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. വണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടൊക്കെ മൊത്തം പായലൊക്കെ പിടിച്ച്, അത് കോട്ടയം എറണാകുളം റൂട്ട് വിടുന്നൊരു LS വണ്ടിയാണ്. കൊണ്ടോടിയുടെ ഒരു ബോഡി വർക്കാണ് ഇതിന് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ബസ് നമ്മളിങ്ങനെ ഒരു അവസ്ഥയിൽ കാണരുത് എന്നൊരു സെറ്റപ്പിലാണ് നടക്കുന്നത്. ഇപ്പോൾ ബാക്ക് ഗ്ലാസ് നോക്കുവാണെങ്കിൽ തന്നെ മൊത്തം പൊട്ടി, മൊത്തം പായലും ഇതൊക്കെയാണ്. ഇപ്പോൾ 3 വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റേതായ ഒരു ചെളിയും കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ട്. പിന്നെ വീലിന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഫസ്റ്റ് വണ്ടിയുടെ അകത്തുനിന്ന് നോക്കിയിട്ട് ആകപ്പാടെ ദാരുണമായൊരവസ്ഥയാണ്. സ്റ്റാർട്ടാവുന്നുണ്ടോ എന്ന് നോക്കട്ടെ. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടായിട്ടുണ്ട്. സ്റ്റാർട്ടായ ഒരവസ്ഥയിലാണ് വണ്ടി ഇപ്പോൾ നിൽക്കുന്നത്. കൊള്ളാം. നമുക്കായാലും തൊട്ടിപ്പുറം തന്നെയാണ് ഒരു ഗ്യാരേജ്. ആ ഗ്യാരേജിൻ്റെ അവിടെ തന്നെയാണ് ഈ വണ്ടി ഇങ്ങനെ ഒരു 3 വർഷമായിട്ട് കിടക്കുന്നത്. നമുക്ക് ആ ഗ്യാരേജിലേക്ക് തന്നെ വണ്ടി കയറ്റി നമുക്ക് അത്യാവശ്യം ഫണ്ടൊക്കെ ഇറക്കി നമുക്ക് ആ വണ്ടി ഒന്ന് പഴയ കോലത്തിലാക്കി എടുക്കാം. ഒന്നുമില്ലെങ്കിലും ഒരു ബസ് എന്ന് പറയുമ്പോൾ നമ്മൾ ബസ് പ്രേമികളുടെ ഇടയ്ക്ക് ആ ഒരു വികാരമാണ് ഇങ്ങനെ ഒരു വണ്ടി മോശം ഒരവസ്ഥയിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ. നമുക്ക് ഗ്യാരേജിലോട്ടൊന്ന് കയറ്റി ഇട്ടിട്ടുണ്ട് വണ്ടി. ഇപ്പോൾ ഇറങ്ങി ഞാൻ ഒന്നുകൂടി അതിൻ്റെ പുറമേ നിന്നുള്ള വ്യൂസൊക്കെ ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, മൊത്തം സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ ഈ ഷോപ്പിലെ പുള്ളിയായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഒരാഴ്ചക്കുള്ളിൽ വണ്ടി റെഡിയാക്കാം എന്നൊരു സെറ്റപ്പിലാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. നമുക്ക് വണ്ടി അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കാം വണ്ടിയുടെ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്. നമുക്ക് ആ വണ്ടി വീണ്ടും റണ്ണിങ് കണ്ടീഷൻ ഇപ്പം സ്റ്റാർട്ടാക്കി നോക്കിയിട്ടൊന്നും വണ്ടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനത് തിരിച്ച് പോവുകയാണ്. എനിക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞ് വന്ന് നോക്കാം. ഗൈസ്, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നിട്ടുണ്ട്. വണ്ടി ഇപ്പം നല്ല ഫുൾ വൈറ്റ് കളറൊക്കെ അടിച്ച് ഗ്ലാസ്സൊക്കെ ഈ ന്യൂസ് പേപ്പർ വെച്ച് മറച്ച ഒരു സെറ്റപ്പിലാണ് വണ്ടി ഇപ്പോൾ കിടക്കുന്നത്. നേരത്തെ ആ പൊടിയൊക്കെ പിടിച്ച് കിടന്ന് ഇപ്പോൾ വൈറ്റ് കളർ പൊടിയൊക്കെ കയറ്റിയപ്പോഴത്തേക്ക് ഒരു വണ്ടിക്ക് ഒരു പ്രത്യേകതരം ലുക്കാണ് കിട്ടുന്നത്. ഭയങ്കര നൈസാണ്. ഇത് ഫ്രണ്ട് ഗ്ലാസ്സിലും മൊത്തം ന്യൂസ് പേപ്പറൊക്കെ ഒട്ടിച്ച് സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാർട്ട് ഈ കളർ കോഡ് കയറ്റുന്നതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ അടുത്ത പാർട്ടിലായിരിക്കും ഇടുന്നത്. ഇതിപ്പം വീഡിയോ ഒത്തിരി ലെങ്ത്ത് കൂടുതലാണ്. ഇപ്പം സൈഡ് ഗ്ലാസ്സിലും അതിലെല്ലാം വെച്ചേക്കാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞിരിക്കുന്നത്, ഞാൻ വീണ്ടും സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞിരിക്കുന്നത് പോയിട്ട് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് വരുവാണെങ്കിൽ നമുക്ക് കളർ കോഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വണ്ടി സ്റ്റിക്കർ ചെയ്യാനും റൂട്ട് ബോർഡ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും വണ്ടിയുടെ പെർമിറ്റ് എടുക്കാനും ഒക്കെ പോകാനായിട്ട്. ഗൈസ്, ഞാൻ ഈ വീഡിയോ വൈൻഡ് ചെയ്യുവാണ്. നമുക്ക് സമയമില്ല. വീഡിയോയുടെ ലെങ്ത്ത് ഇപ്പം തന്നെ ഓൾറെഡി ഓൾമോസ്റ്റ് കൂടുതലാണ്. അപ്പം ഇതുപോലൊരു നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാൻ പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.